Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ നോക്കാൻ പോകുന്നത് ഒരു BLDC ഫാനിന്റെ ഒരു ആറ്റംബർഗ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു BLDC ഫാനിന്റെ ഒരു അൺബോക്സിംഗ് വീഡിയോസ് ആണ്. ഓക്കേ, അപ്പോൾ നമുക്ക് നേരെ അൺബോക്സിംഗിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന്റെ പാക്കിംഗ് ഇങ്ങനെ ഒരു ബോക്സിൽ കാർഡ്ബോർഡ് ബോക്സിലാണ് ഇതിന്റെ പാക്കിംഗ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അൺബോക്സിംഗ് നേരെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ ഇതേപോലെ ആറ്റംബർഗിൻ്റെ ഒരു ബോക്സ് എൻ്റെ മോട്ടർ ബോക്സ് വന്നിട്ടുണ്ട് ഓൾറെഡി. ഇതാണ് നമ്മളെ ഫാന് ആറ്റംബർഗ് സീലിംഗ് ഫാന് റിനേസ എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിൽപ്പെട്ട ഒരു ഫാനാണിത്. അത് വിത്ത് റിമോട്ട് കൺട്രോള് കാര്യങ്ങളൊക്കെ വരുന്നൊരു ഫാനാണ്. ബൂസ്റ്റ്, സ്ലീപ്പ്, ടൈമർ മോഡ്, അങ്ങനെ 2-3 മോഡിൽ റിമോട്ട് കൺട്രോള് വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിന് റെഗുലേറ്റർ, ബൈപ്പാസ് റെഗുലേറ്റർ, അതായത് ഇതിന് റെഗുലേറ്റർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ 3 ഇയർ വാറൻറ്റിയാണ്, കമ്പനി വാറൻറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ BLDC ഫാനാണ്. ഇത് നമ്മൾ നോർമലി ഫാനിനേക്കാളും കറൻറ്റ് വളരെ കുറവാണ്. അതായത് ഇതിൽ കൊടുത്തതനുസരിച്ച് നോക്കുമ്പം 35 വാട്ട്സാണ് ഇതിനാകെ കറണ്ട് നമുക്ക് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ഡീറ്റെയിൽസ് ഇതിൻ്റെ ബോക്സിൻ്റെ മുകളിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ മെൻഷൻ ചെയ്തത് സേവ്സ് അപ് ടു 1500 പെർ ഇയർ എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് 1500 രൂപ ഒരു ഇയറിൽ നമുക്ക് സേവ് ചെയ്യാമെന്നാണ്. പിന്നെ അതേപോലെ തന്നെ മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ബോക്സിൻ്റെ മുകളിൽ തന്നെ എൻ്റെ MRP പ്രൈസിങ്, മാനുഫാക്ചറിങ് ഡേറ്റ് കാര്യങ്ങളെല്ലാം ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, അത് ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ആദ്യം തന്നെ അതിൻ്റെ ജസ്റ്റ് ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ ആണ് മുകളിൽ തന്നെ വന്നിട്ടുള്ളത്. ഓക്കെ, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഈ മാനുവലിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ ഓക്കെ എന്തെല്ലാം ഡീറ്റെയിൽസ്, എന്തെല്ലാം പാക്കിങ്ങിൽ എന്തെല്ലാം വരുന്നുള്ളതെന്ന് ജസ്റ്റ് നോക്കാം. ഓക്കെ, അതിൻ്റെ ഒരു റോഡ് മുകളിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഓക്കെ, അതിൻ്റെ റിമോട്ടാണിത്. ഒരു അത്യാവശ്യം ക്യൂട്ടായിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ലൈറ്റ് വെയ്റ്റ് റിമോട്ടാണ്. പിന്നെ ഓക്കെ, റിമോട്ടിനുള്ള ബാറ്ററീസ് 2 ബാറ്ററി, 3A സൈസ് ബാറ്ററി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എന്താണ് ഷക്കിൾ കിറ്റ്, ഓക്കെ, അത് ഫിറ്റ് ചെയ്യാനുള്ള ഹുക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ ബോക്സിലേക്ക് നേരെ പോകുമ്പം ഇതാണ് നമ്മളെ മോട്ടർ വന്നത്. ഈ ഒരു രൂപത്തിലാണ് അതിൻ്റെ മോട്ടർ വന്നത്. ഇത് വിത്ത് LED ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് പുറകെ വരും. പിന്നെ അതിൻ്റെ 2 കനോപ്പി ടോപ്പ്, മുകളിലും താഴെയും കൊടുക്കുന്ന 2 കനോപ്പി ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സെലക്ട് ചെയ്തത് ബ്ലാക്ക് കളറാണ് കേട്ടോ. അത്യാവശ്യം മാറ്റ് ഫിനിഷിങ്ങിലാണ് ഇതിൻ്റെ കനോപ്പി ടോപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതും നമ്മളെ മോട്ടറും അത്യാവശ്യം മാറ്റ് ഫിനിഷിംഗ് ആണ് കളർ വന്നത്. അത്യാവശ്യം ക്യൂട്ടായിട്ടുള്ള കളർ തന്നെയാണ്. അതേപോലെ തന്നെ ഒരു സേഫ്റ്റി വയർ കൊടുത്തിട്ടുണ്ട്. ഇത് സാധാരണ മറ്റുള്ള ഫാനുകളിലൊന്നും കാണാത്ത, നമ്മളെ നോർമൽ ഫാനുകളിലൊന്നും കാണാത്തൊരു എക്സ്ട്രാ പ്രൊഡക്റ്റാണിത്, സേഫ്റ്റി വയർ. ഓക്കെ, പിന്നെ നമ്മളതിൻ്റെ ബ്ലേഡ്സാണ് വന്നത്. ഓക്കെ, ഇതാണ് അതിൻ്റെ ബ്ലേഡ്സ്, സീലിംഗ് ഫാൻ റിനേസ ആറ്റംബർഗിൻ്റെ ബ്ലേഡ്സ്. ഇത് 3 ബ്ലേഡ്സാണ് വരിക. ഇതിൻ്റെ സൈസ് 1200, അതായത് 1200 mm ആണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. ഇതും ബ്ലാക്ക് കളറ് അത്യാവശ്യം മാറ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള ബ്ലേഡ് തന്നെയാണ് വന്നിട്ടുണ്ടാവുക. ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം ബ്ലേഡിൻ്റെ കളറ്. ഓ, അത്യാവശ്യം അത്യാവശ്യം ഉണ്ടല്ലേ.
നല്ല മാറ്റ് ഫിനിഷിംഗ് ഉള്ള നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെയാണ് അതിൻ്റെ ബ്ലേഡ് കാര്യങ്ങളൊക്കെ ഓൾറെഡി കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇത് നമുക്ക് ഇവർ കമ്പനി വാറൻറ്റി പറയുന്നത് 3 year ആണ്. അപ്പം മെയിനായിട്ട് ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് റെഗുലേറ്ററിൻ്റെ ആവശ്യമില്ല. ഫുൾ കൺട്രോളിങ്, സ്പീഡ് കുറയ്ക്കൽ കൂട്ടൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ റിമോട്ട് കൺട്രോളിലാണ് വരുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മളെ ഇതിൻ്റെ അൺബോക്സിങ് കാര്യങ്ങളിലൊക്കെ വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻസ്റ്റാളേഷന് കാര്യങ്ങളൊക്കെ മറ്റൊരു വീഡിയോസിൽ നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ജസ്റ്റ് ഒരു ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്ക് കയറിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ലൈക്ക് ബട്ടൺ അതേപോലെ കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കുക. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു.